ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സാലീസ് കിച്ചൺ. ഇന്നത്തെ റെസിപ്പി കായിട്ട പോർക്ക് ഫ്രൈ ആണ്. ഇനി നമുക്ക് പോർക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. പോർക്ക് വൃത്തിയാക്കുക. പോർക്ക് ഞാൻ ഇവിടെ ഒരു കട്ടി ഭാഗം കാണുന്നല്ലോ, ഈ ഭാഗം ഞാനങ്ങ് ചെത്തിക്കളയും. കാരണം അത് ചവച്ചാലും കടി കൊള്ളാത്തൊരു സാധനമാണ്. ഈ പോർക്ക് വൃത്തിയാക്കുന്നത് ഇങ്ങനെ ഈ തൊലി ചേർത്തങ്ങ് വെട്ടിക്കളയണം. ഇത് ഭയങ്കര കട്ടിയാണ്, ഇതെൻ്റെ തൊലിയാണ്. എല്ലാവരും കളയത്തില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഞാനിത് കളയും. ഇതാണ് ഈ സാധനം. ഇതിൽ ചിലപ്പോൾ രോമമൊക്കെ കാണും. ഈ രോമമൊക്കെ ഇതിലിങ്ങനെ ചെറിയ കുറ്റി കുറ്റി പോലെ നിൽക്കും, നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഇത് ഇത്രയും കട്ട് ചെയ്തങ്ങ് കളയും, വേസ്റ്റാണ്. അപ്പം ഇതുപോലെ നല്ല വൃത്തിയായിട്ട് പോർക്കിരിക്കും. ഇത് 1.5 കിലോ പോർക്കാണ്. നല്ല വൃത്തിയായിട്ട് അതിൻ്റെ മുകളിലത്തെ തൊലി, കട്ടിയുള്ള തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ചുള്ളിയാണ്, 1/4 കിലോ കൊച്ചുള്ളിയുണ്ട്. ചെറിയ 2 സവാള, 1/4 കിലോ കൊച്ചുള്ളി ഉള്ളത് കൊണ്ട് പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 2 ചെറിയ സവാളയുടെ ആവശ്യമുള്ളൂ. വലിയ 2 കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. തൊലിച്ച് വൃത്തിയാക്കി ഇടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചക്ക, വേണമെങ്കിൽ ഓരോ 1.5 പച്ചക്ക അല്ലെങ്കിൽ 2 പച്ചക്കയൊക്കെ എടുക്കാം. കുറച്ച് ഏത്തക്കയാണ്. ഇത് പോർക്കിൻ്റെ അതേ അളവിൽ തന്നെ അതേ ഷേപ്പിൽ നമ്മൾ ഇതാക്കി വയ്ക്കണം, അരിഞ്ഞ് വയ്ക്കണം. ആവശ്യത്തിന് കറിവേപ്പില. ഇതിൻ്റെ മസാലയ്ക്കായിട്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, 1/2 ടീസ്പൂണ് കുരുമുളക്, 5 ഏലക്ക, 2 തക്കോലം, 6 ഗ്രാമ്പൂ, 2 വലിയ കഷ്ണം പട്ട, 1.5 ജാതിപത്രി. ഇവയെല്ലാം കൂടി ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ട് നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. പൊടിക്കാൻ നോക്കാത്തവരാണെങ്കിൽ നമുക്ക് ഒരു ഗരം മസാല ചേർത്താലും മതി. സ്പൂൺ കുരുമുളക് പൊടിച്ച് വെച്ചേക്കാണ്. പട്ട ഗ്രാമ്പു തക്കോലം പൊടിച്ചപ്പോൾ അതിൽ 1/2 ടീസ്പൂണ് കുരുമുളകും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പോർക്കിനകത്തേക്ക് നമ്മൾ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഈ പോർക്കിലേക്ക് ചേർക്കുക. ഇത് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് 1 സ്പൂൺ ഉപ്പുണ്ട്, ഉപ്പിടുക. 1 സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്. ബാക്കി ഇഞ്ചി നമ്മൾ സവാളയൊക്കെ വഴറ്റുമ്പോൾ ഇടാനാണ്. കുറച്ച് കറിവേപ്പില. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്ക ഞാൻ ഇതിലേക്ക് ചേർക്കുക. സ്പൂണ് വെളുത്തുള്ളിയും കൂടി ചേർക്കുകയാണ്. 1 പിടി കൊച്ചുള്ളി ഇതിനകത്ത് ചേർക്കണം. ബാക്കി ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയാണ് പോർക്ക് വെന്തതിന് ശേഷം അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഈ പോർക്ക് വയ്ക്കുമ്പോൾ എപ്പോഴും ബീഫിനേക്കാളും ചിക്കനേക്കാളൊക്കെ എല്ലാം കൂടുതൽ ആവശ്യമാണ്. ഈ ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, മുളക് പൊടി, ഇതെല്ലാം അതിനേക്കാൾ ഇരട്ടി വേണം. കാരണം നന്നായി തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം നമ്മളിത് കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. ഇനിയും മുളകൊക്കെ ആവശ്യമാണ്. അത് നമ്മൾ സവാളയും കൊച്ചുള്ളിയൊക്കെ വഴറ്റുമ്പോൾ അത് അതിലേക്കിടും. ഇപ്പോൾ ഇത് അത്യാവശ്യം പോർക്കിൽ പിടിക്കാനുള്ള മുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു സാധനം മറന്നുപോയി. നമ്മൾ 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. കുരുമുളക് പൊടിയും മുളക് പൊടിയും ബാക്കി ഗരം മസാലയും എല്ലാം നമ്മൾ വഴറ്റുന്ന സമയത്ത് ലാസ്റ്റ് ചേർക്കുന്നതാണ്. ഇത് അത്യാവശ്യം ചെറിയ മണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. ഓക്കെ, ഒരുപാട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. നമ്മൾ ഒരല്പം ചൂടായിട്ട് വെള്ളം ഇറങ്ങുന്ന നോക്കിയിട്ട് വെള്ളം ഇറങ്ങുമെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. ഈ പച്ചക്കായ ഇട്ട് കഴിഞ്ഞാൽ പച്ചക്കായിൽ ഇതിൻ്റെ നെയ്യ് കുറേ പിടിക്കും.
അപ്പോൾ ടേസ്റ്റും കൂടെ. ഇതല്ല പച്ചക്കായ ഇല്ലെങ്കിൽ നമുക്ക് കൂർക്ക നല്ലതാണ് ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട്. ഒരു 300 ഗ്രാം കൂർക്ക ഇതിൽ വേണേൽ ചേർക്കാം. ഇതുണ്ടോ, വെള്ളം ഇറങ്ങി തുടങ്ങി. അപ്പം നമുക്ക് ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. കണ്ടോ, വെള്ളം ഇറങ്ങുന്നുണ്ടോ? കാരണം ഇനി കുക്കർ നമുക്ക് അടച്ചു വെച്ച് ഒരു 2-3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഒന്ന് വിസിൽ വന്ന് നമ്മൾ തുറന്ന് നോക്കണം. നല്ലോണം വെന്തെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ വീണ്ടും 2 വിസിലും കൂടെ. അത് ഓരോ പോർക്കിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. ചിലപ്പോൾ ചിലതിന് വേവ് കൂടുതലായിരിക്കും, ചിലതിന് വേവ് കുറവായിരിക്കും. നമ്മളത് നോക്കിയിട്ട് വേണം ഒരുപാട് വേവിക്കാൻ. 2-3 വിസിലിൻ്റെ ആവശ്യമുള്ളൂ ഇപ്പം തൽക്കാലം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കിയിടാം. 3 വിസിലായിട്ടുണ്ട്. എന്തെങ്കിലും ചൂട് കെട്ടിയുള്ള പാത്രം അടുപ്പിലേക്ക് വയ്ക്കുക. ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഒരു 4-5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. പോർക്കിനകത്ത് ഒരുപാട് ഉണ്ടാവും. ആ നെയ്യ് നമുക്ക് അത്ര ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടും വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് അതിനകത്തുള്ള നെയ്യെല്ലാം ഞാൻ ഊറ്റിക്കളയാണ് ചെയ്യുന്നത്. ചിലർക്ക് ഇഷ്ടമാണ്. അത് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പം ആദ്യമായിട്ട് നമുക്കൊരു അതിന് ബാലൻസ് ഇരുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇനി നമുക്ക് ബാക്കി ഇരുന്ന വെളുത്തുള്ളി ചേർക്കാം. ബാക്കി സവാള, കൊച്ചുള്ളി എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റണം. കൂടെ 2 പച്ചമുളക് ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പില നമുക്ക് ലാസ്റ്റ് ചേർക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഇതൊന്നുകൂടെ ചുമന്ന് വരണം. ഒരുപാടങ്ങ് ചുമന്ന് വരുന്ന വരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. കാരണം പോർക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കിടന്നിതങ്ങ് മൂത്തോളും. നമുക്ക് പോർക്ക് വെന്തോന്നും നോക്കാം. ഒരുപാട് വെള്ളവും ഇല്ല, എന്നാൽ വെന്തതായിട്ടാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. പോർക്ക് വെന്തിട്ടുണ്ട് കണ്ടോ. പോർക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ വിസിൽ വരുത്തും നമുക്ക് കേട്ടോ. 2 വിസിലും കൂടെ വരുത്തുന്നത് കുഴപ്പമില്ല. ഒരുപാട് വെന്ത് പോയിട്ടില്ല. 1 ടേബിൾ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇടുവാണ്. പോർക്ക് ആയതുകൊണ്ട് കൂടുതൽ എരി വേണം. കറി ആക്കുമല്ല, അത് കാരണം നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. കറി ആക്കുവാണെങ്കിൽ കൂടുതൽ മല്ലിപ്പൊടി ഇടണം. ഇന്ന് നമ്മളിപ്പോൾ ഒരു ഫ്രൈ പോലെ അങ്ങ് ആക്കുകയാണ്, പെരട്ട് പോലെ ആക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഈ സവാളയ്ക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി. കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ടോട്ടൽ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി. 1 ടീസ്പൂൺ ഗരം മസാല. ബാക്കി ഗരം മസാല ആവശ്യമാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, ലാസ്റ്റിൽ ഇട്ട് കൊടുക്കാം. വിസിലും കൂടെ വരുത്തി ഇപ്പം നന്നായിട്ട് പോർക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് തട്ടിയിടാം. അരപ്പും എല്ലാം ഒരു ഇതായിട്ടുണ്ട്. പോർക്കിനകത്ത് കുറച്ച് നെയ്യ് കണ്ടേ, ഈ മുകളിൽ കിടക്കുന്നുണ്ടല്ലേ,
ഇതൊക്കെ നെയ്യാണ്. ഈ നെയ്യ് ഞാൻ കുറച്ചങ്ങ് കളയുക. കണ്ടോ, ഇത് നെയ്യാണ്. ഇതതിനകത്ത് ഒഴിച്ചില്ലേലും പ്രശ്നമില്ല. നെയ്യ് മാക്സിമം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള എണ്ണയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ കണ്ടോ നെയ്യ് ഇറങ്ങി വരുന്നുണ്ടോ? ഈ നെയ്യെല്ലാം കൂടെ ആവശ്യമില്ല നമുക്ക്. ഈ പോർക്കിൻ്റെ നെയ്യേക്കാളും ടേസ്റ്റാണ് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ്. നമുക്ക് പോർക്ക് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇടുന്നത് നല്ലതാണ്. ഇല്ല വറക്കുന്ന സമയത്തായാലും വേണ്ടിയില്ല, കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുവാണെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഇതിന് ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല, പക്ഷെ ഇടുന്നത് അത് നല്ല ടേസ്റ്റാണ്. കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കാം. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പ് എരി എല്ലാം പാകത്തിനുണ്ട്. ഇതൊരുവിധം ആയിട്ടുണ്ട്. ഇതിനേക്കാളും മൂപ്പിക്കണം, ഫ്രൈ ആക്കണം എന്നുള്ളവർക്ക് ഫ്രൈ ആക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിലാക്കി നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല റോസ്റ്റ് പരുവമായിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ കായാണ്, ഏത്തക്കായാണ്. ഈ ഏത്തക്കായിൽ നെയ്യും ഉപ്പും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റാണ്. ഈ അല്പം കായോ അതല്ലെങ്കിൽ ഇത്തിരി കൂർക്ക ഇട്ട് കഴിഞ്ഞാൽ പോർക്കിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.